Good morning, children. How are you all? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു അല്ലേ? ഓക്കെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷിൽ ഫോണിക് സൗണ്ട്സ്. ഫോണിക് സൗണ്ട്സിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? യാ, ഫോണിക് സൗണ്ട്സ് എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ഇംഗ്ലീഷിൽ എത്ര ആൽഫബറ്റ്സ് ഉണ്ടെന്ന് അറിയുമോ? യെസ്, 26 ആൽഫബറ്റ്സ് ആണ് നമ്മളുടെ ഇംഗ്ലീഷിലുള്ളത്. അത് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. ഓക്കെ, അപ്പം നമുക്ക് ഒന്നിച്ച് പറഞ്ഞു നോക്കാം അല്ലേ? എ, ബി, സി, ഡി, ഇ, എഫ്, ജി, എച്ച്, ഐ, ജെ, കെ, എൽ, എം, എൻ, ഒ, പി, ക്യു, ആർ, എസ്, ടി, U, V, W, X, Y, Z. വെരി ഗുഡ്. അപ്പോൾ എല്ലാവർക്കും ഇംഗ്ലീഷിലെ ആൽഫബറ്റ്സ് ഒക്കെ അറിയാം അല്ലേ? അപ്പോൾ ഈ ഓരോ ആൽഫബറ്റ്സിനും ഓരോ സൗണ്ടുകളുണ്ട്, അല്ലെങ്കിൽ ഓരോ ശബ്ദമുണ്ട്. ഈ സൗണ്ട്സിന് പറയുന്ന പേരാണ് ഫോണിക് സൗണ്ട്സ്. ആൽഫബറ്റ്സിൻ്റെ സൗണ്ടിന് പറയുന്ന പേരാണ് ഫോണിക് സൗണ്ട്സ്. ഇനി ആരെങ്കിലും ചോദിച്ചാൽ പറയാൻ പറ്റില്ലേ ഫോണിക് സൗണ്ട്സ് എന്താണെന്ന്? യെസ്, അപ്പം നമ്മളിന്ന് ഈ ഓരോ ആൽഫബറ്റ്സിൻ്റെയും സൗണ്ടാണ് പഠിക്കാൻ പോകുന്നത്. അത് ചുമ്മാ അല്ല പഠിക്കുന്നത്, നമ്മളൊരു പാട്ട് പാടിയാണ് പഠിക്കാൻ പോകുന്നത്. എല്ലാവർക്കും പാട്ട് പാടാൻ ഇഷ്ടമാണോ? റൈംസ് പാടാൻ ഇഷ്ടമല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും? യെസ്, അപ്പോൾ ടീച്ചർ ഇന്നൊരു റൈം പഠിപ്പിച്ചു തരാം. ഈ റൈം പഠിച്ചാൽ പിന്നെ നിങ്ങൾ ഫോണിക് സൗണ്ട്സ് ഓട്ടോമാറ്റിക്കലി പഠിക്കും. ഓക്കെ, ടീച്ചർ ആദ്യം പാടിത്തരാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്നിച്ച് പാടാം. റെഡി? Okay, very good. A makes a sound of A, A, A. B makes a sound of B, B, B. C makes a sound of K, K, K. D makes a sound of D, D, D. Sing this song so you don't forget how to say the alphabet. E makes a sound of E, E, E. F makes a sound of F, F, F. G makes a sound of G, G, G. H makes a sound of H, H, H. Sing this song so you don't forget how to say the alphabet. I makes a sound of E, E, E. J makes a sound of J, J, J. K makes a sound of K, K, K. L makes a sound of L, L, L. Sing this song so you don't forget how to say the alphabet. M makes a sound of M, M, M. N makes a sound of N, N, N. O makes a sound of O, O, O. P makes a sound of P, P, P. Sing this song so you don't forget how to say the alphabet. Q makes a sound of Qu, Qu, Qu. R makes a sound of R, R, R. S makes a sound of S, S, S. T makes a sound of T, T, T. Sing this song so you don't forget how to say the alphabet. U makes a sound of V makes a sound of W, W, W. W makes a sound of W, W, W. X makes a sound of X, X, X. Sing this song so you don't forget how to say the alphabet. Y makes a sound of Y, Y, Y. Z makes a sound of Z, Z, Z. Sing this song so you don't forget how to say the alphabet. എല്ലാവർക്കും സോങ് ഇഷ്ടമായോ? സോങ് ഇഷ്ടമായില്ലേ? ഓക്കെ, വെരി ഗുഡ്. അപ്പം നമുക്ക് ഈ സോങ് പഠിക്കുകയാണെങ്കിൽ നമ്മൾ ഫോണിക് സൗണ്ട്സ് ഓട്ടോമാറ്റിക്കലി നമ്മൾ പഠിക്കും. ഈ റൈംസിൻ്റെ പ്രത്യേകത അതാണ്, നമ്മൾ അറിയാണ്ട് തന്നെ നമ്മൾ കാര്യങ്ങൾ
എളുപ്പത്തിൽ നമുക്ക് പഠിക്കാൻ പറ്റും. ഓക്കെ, അപ്പം നമുക്ക് ഈ സോങ്സ് വരുന്ന ദിവസങ്ങളിലായാലും നമ്മൾ റിവൈസ് ചെയ്ത് പഠിക്കും. അപ്പം നമുക്ക് ഫോണിക് സൗണ്ട്സ് നല്ല പച്ചവെള്ളം പോലെ ആരെപ്പോൾ ചോദിച്ചാലും നമുക്ക് പറയാൻ പറ്റണം. ഓക്കെ, അപ്പം നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഫസ്റ്റ് 4 ലെറ്റേഴ്സ്, അതായത് എ, ബി, സി ആൻഡ് ഡി, ഈ 4 ലെറ്റേഴ്സിൻ്റെ ഫോണിക് സൗണ്ട്സ് ആണ് പഠിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ ഫസ്റ്റ് ആ 4 ലെറ്റേഴ്സിനെ മാത്രം നമുക്ക് ഈ റൈം ഒന്ന് റിപ്പീറ്റ് ചെയ്ത് പാടാം. ഓക്കെ, സോ ടുഗെദർ. എ മേക്സ് എ സൗണ്ട് ഓഫ് അ അ അ. ബി മേക്സ് എ സൗണ്ട് ഓഫ് ബ ബ ബ. C makes a sound of k k k. D makes a sound of d d d. Sing this song so you don't forget how to say the alphabet. You need to sing this song. ഓക്കെ, എന്നാലാണ് നിങ്ങൾ ആൽഫബറ്റ്സ് എങ്ങനെയാണ് പറയുന്നത് നമുക്ക് പറയാൻ പറ്റുള്ളൂ, പഠിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, സോ നമുക്ക് ഫസ്റ്റ് ലെറ്റർ നോക്കാം. ഫസ്റ്റ് ലെറ്റർ ഏതാണ്? യെസ്, എ. നിങ്ങൾ എയും ബിയും സിയും ഡിയും ഒക്കെ നമ്മൾ ആൽഫബറ്റ്സ് ഒക്കെ എഴുതാൻ പഠിച്ചതല്ലേ? യെസ്, സ്മോൾ ലെറ്റേഴ്സും പഠിച്ചിരുന്നു, ക്യാപിറ്റൽ ലെറ്റേഴ്സും പഠിച്ചിരുന്നു. ഓക്കെ, വെരി ഗുഡ്. അപ്പോൾ നമ്മൾ എയുടെ സൗണ്ട് എന്താണ് ഇപ്പോൾ ടീച്ചർ പറഞ്ഞത്? എ മേക്സ് എ സൗണ്ട് ഓഫ് അ അ അ. എ മേക്സ് എ സൗണ്ട് ഓഫ് അ. എ മേക്സ് എ സൗണ്ട് ഓഫ് അ. വെരി ഗുഡ്. നമ്മൾ എ വെച്ചൊരു വാക്ക് പറയാൻ പറ്റുമോ നിങ്ങൾക്ക്? യെസ്, ആപ്പിൾ. യെസ്, ആപ്പിളിന് നമ്മളെങ്ങനെ ആപ്പിൾ എന്ന് പറയുന്നത്? ആപ്പിൾ. ആപ്പിൾ, ആപ്പിൾ. യെസ്, ദർ ഇസ് എ സൗണ്ട് ദാറ്റ് ഇസ് കമ്മിങ് ഫ്രം അവർ വോക്കൽ, റൈറ്റ്? ആപ്പിൾ, ആ ആ. യെസ്, ആ എന്ന് പറയുന്ന സൗണ്ടാണ് നമ്മുടെ എക്കുള്ളത്. Apple. So A makes a sound of a a a. A makes a sound of a a. A for apple. A for apple. Very good. പഠിച്ചല്ലോ നമ്മൾ. ഓക്കെ, ഇനി എ വെച്ചിട്ട് വേറെ എന്തെങ്കിലും വാക്കുകൾ പറയാൻ പറ്റുമോ? കുഞ്ഞി ചെറിയൊരു സാധനം ഇങ്ങനെ നിലത്തോട്ട് ഇങ്ങനെ പോണ കാണാമല്ലോ. യെസ്, ant. A for ant. Ant. A for apple. Apple. A for ant. A for aeroplane. A for aeroplane. Very good. A for axe. A for axe. A for abacus. അബാക്കസ്. അബാക്കസ് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഓക്കെ, ഇതാണ് കേട്ടോ അബാക്കസ്. എ ഫോർ ആക്സ്. എ ഫോർ ആക്സ്. അപ്പം നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചേ? എ ഫോർ ആപ്പിൾ. ആപ്പിൾ. ആൻഡ്. എ ഫോർ ആൻഡ്. എ ഫോർ ആംബുലൻസ്. ആംബുലൻസ് കണ്ടിട്ടുണ്ടോ? നമ്മൾ ഡോക്ടേഴ്സിൻ്റെ അടുത്തേക്ക് പേഷ്യൻസിനെ കൊണ്ടുപോകുന്ന വണ്ടിയാണ് ആംബുലൻസ്, റൈറ്റ്? നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഒരു റെഡ് ലൈറ്റ് വെച്ചിട്ട് നീണാവും ആ സൗണ്ടൊക്കെ വെച്ചിട്ട് പോണ വണ്ടി. യെസ്, ആംബുലൻസ്. ആംബുലൻസ്. അബാക്കസ്. ആക്സ്. അപ്പോൾ എയുടെ സൗണ്ട് മനസ്സിലായോ? ആ. ഒന്നുകൂടി പാടി നോക്കിയാലോ? എ മേക്സ് എ സൗണ്ട് ഓഫ് അ അ അ. A makes a sound of a a a. ഓക്കെ, കിട്ടിയോ? ഇപ്പോൾ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പതുക്കെ പാടി അത് നമുക്ക് പിടികിട്ടിക്കോളും. ഓക്കെ, സ്ട്രെസ്ഡ് ഒന്നും ആവണ്ട, നമുക്ക് സാവധാനം പഠിച്ചെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പം നെക്സ്റ്റ് ലെറ്റർ ഏതാണ്? ബി. നമുക്കൊന്നുകൂടി റൈം പാടിയാലോ? എ മേക്സ് എ സൗണ്ട് ഓഫ് അ അ അ. ബി മേക്സ് എ സൗണ്ട് ഓഫ് ബ ബ ബ. ബി മേക്സ് എ സൗണ്ട് B. B. B makes a sound B. B. B വെച്ചിട്ട് എന്തെങ്കിലും വാക്കുകൾ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? നിങ്ങൾ എപ്പോഴും കളിക്കുന്ന ഒരു സംഭവം? യെസ്, ബോൾ. B makes a sound B. B for B. Ball. B for B.
ബോൾ, ബോൾ. ആ സൗണ്ട് വരുന്നുണ്ടോ? ബോൾ, ബ, ബോൾ. വെരി ഗുഡ്. ഇനി ബി വെച്ചിട്ട് ബോളിൻ്റെ ഒപ്പം നമ്മൾ യൂസ് ചെയ്യുന്ന വേറൊരു സാധനം ഉണ്ടല്ലോ. യെസ്, ബാറ്റ്, ബ, ബാറ്റ്. ബി ഫോർ ബ, ബാറ്റ്. ബി ഫോർ ബ, ബോൾ. ബി ഫോർ ബ, ബോൾ. വേറെ എന്തെങ്കിലും ബി വെച്ചിട്ട് നമുക്ക് പറയാൻ പറ്റുമോ? വേറെ എന്തെങ്കിലും വാക്കുകൾ? ബി ഫോർ ബ, ബട്ടർഫ്ലൈ, ബ, ബട്ടർഫ്ലൈ. ബി ഫോർ ബ, ബട്ടർഫ്ലൈ. ബട്ടർഫ്ലൈനെ കണ്ടിട്ടുണ്ടോ? നല്ല ബ്യൂട്ടിഫുൾ ആണല്ലേ ചിത്രശലഭങ്ങൾ. യെസ്. സോ ബി ഫോർ ബ, ബട്ടർഫ്ലൈ. സൗണ്ട് മനസ്സിലാവുന്നുണ്ടോ? ബ, ബ. ഇനി വേറെ എന്തെങ്കിലും വാക്കുകൾ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ? ആകാശത്തൂടെ പറന്നു നടക്കുന്ന. യെസ്, ബേർഡ്സ്, ബ, ബേർഡ്സ്. ബ, ബേർഡ്സ്. ബ, ബലൂൺ, ബ, ബലൂൺ. ബി ഫോർ ബ, ബലൂൺ. അപ്പോൾ നമ്മൾ എന്തൊക്കെ പഠിച്ചു? ബ, ബാറ്റ്, ബ, ബോൾ, ബ, ബേർഡ്, ബ, ബട്ടർഫ്ലൈ, ബ, ബലൂൺ. ഓക്കെ ചിൽഡ്രൻ, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? സോ നമ്മൾ 2 സൗണ്ട്സ് പഠിച്ചു. ഒന്നുകൂടി റിവൈസ് ചെയ്താലോ? എ മേക്സ് എ സൗണ്ട് ഓഫ് ആ, ആ, ആ. ബി മേക്സ് എ സൗണ്ട് ഓഫ് ബ, ബ, ബ. നെക്സ്റ്റ് വൺ ഏതാണ്? സി. സി മേക്സ് എ സൗണ്ട് ഓഫ് ഖ, ഖ, ഖ. വാട്ട്സ് എ സൗണ്ട്? ഖ. വാട്ട്സ് എ സൗണ്ട്? ഖ. C makes a sound k. C for cat. C for cat. ക്യാറ്റിന് മനസ്സിലായോ? പൂച്ചക്കുട്ടി നമ്മുടെ വീട്ടിലൊക്കെ കാണാനുള്ള മിയാവ്, മിയാവ്. സോ C for k, cat. C for k, cat. വെരി ഗുഡ്. ഇനി സി വെച്ചിട്ട് വേറെ എന്തെങ്കിലും വാക്കുകൾ? cow. C for cow. cow. Now C for നമുക്ക് സമയം അറിയാനായിട്ട് നമ്മൾ എന്താണെന്ന് ചെക്ക് ചെയ്യുക. യെസ്, ക്ലോക്ക്, ക്ലോക്ക്. റൈറ്റ്? C for ക്ലോക്ക്. നെക്സ്റ്റ് വേറെ എന്തെങ്കിലും? നല്ല ഓറഞ്ച് കളറിൽ അമ്മ കറി വയ്ക്കാനായിട്ട് യൂസ് ചെയ്യുന്നത്. ക്യാരറ്റ്, ക്യാരറ്റ്. യെസ്, ക്യാരറ്റ്. അപ്പോൾ എന്തൊക്കെ പഠിച്ചു? C for cat. C for cow. C for clock. C for carrot. ഇനിയും ഇഷ്ടംപോലെ വാക്കുകളുണ്ട് കേട്ടോ. ടീച്ചർ ആകെ കുറച്ച് വാക്കുകൾ മാത്രം എടുക്കുന്നു എന്നുള്ളൂ. ഇനി നമ്മുടെ വീട്ടിൽ പപ്പ ഓടിക്കുന്ന സംഭവം കാർ. കാർ. യെസ്, വെരി ഗുഡ്. ഇനി അമ്മ നല്ല ടേസ്റ്റി ആയിട്ട് നല്ല അടിപൊളിയായിട്ട് ബേക്ക് ചെയ്യുന്നൊരു സംഭവം ഉണ്ടല്ലോ, നമ്മൾ നല്ല യമ്മായിട്ട് കഴിക്കുന്നത്. യെസ്, കേക്ക്. കേക്ക്. കാർ. കേക്ക്. ഇതൊക്കെ പറയുമ്പോൾ ഈ ഓരോ വാക്കുകൾ പറയുമ്പോഴും നമ്മുടെ സൗണ്ട് വരുന്നത് കണ്ടോ? ഖ്. ഈ സൗണ്ടാണ് സിക്കുള്ളത്. അതാണ് സിയുടെ ഫോണിക് സൗണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഒന്നുകൂടിയും റൈം റിവൈസ് ചെയ്യാം. എ മേക്സ് എ സൗണ്ട് ഓഫ് അ, അ, അ. ബി മേക്സ് എ സൗണ്ട് ഓഫ് ബ, ബ, ബ. സി മേക്സ് എ സൗണ്ട് ഓഫ് ഖ്, ഖ്, ഖ്. നെക്സ്റ്റ് വൺ ഏതാണ്? ഡി മേക്സ് എ സൗണ്ട് ഓഫ് ഡ, ഡ, ഡ. ഡി മേക്സ് എ സൗണ്ട് ഡ, ഡ. ഡി മേക്സ് എ സൗണ്ട് ഡ. ഡി ഫോർ ഡക്ക്, d, duck. D, duck. Can you see the sound coming? Duck. D. ഇനി ഡി വെച്ച് വേറെ എന്തെങ്കിലും വാക്കുകൾ? ഡോഗ്. യെസ്, വെരി ഗുഡ്. ഡോഗ്. ഡി ഫോർ ഡോഗ്. D, d, dog. D for d, d, duck. D for d, d, dog. ഇനി D for d, d, dolphin. D, d, dolphin. Next one, d, d, donkey.
ഡ ഡ ഡോങ്കി. യെസ്. ഇനി വേറെ എന്തെങ്കിലും വാക്കുകൾ കിട്ടുന്നുണ്ടോ? നമ്മുടെ കളിക്കുന്ന പാവനെ നമ്മൾ എന്താ പറയുക? യെസ്, ഡോൾ. ഡ ഡ ഡോൾ. അപ്പോൾ നമ്മൾ എന്തൊക്കെ വാക്കുകൾ പഠിച്ചു? ഡ ഡക്ക്, ഡ ഡ ഡോഗ്, ഡ ഡ ഡോൾഫിൻ, ഡ ഡ ഡോങ്കി, ഡ ഡ ഡോൾ. കിട്ടിയോ? സൗണ്ട് കിട്ടിയോ? ഡ ഡോൾ, ഡ ഡ ഡക്ക്, ഡ ഡ ഡോൾ. സൗണ്ട് മനസ്സിലായോ? നമുക്ക് റൈം ഒന്നുകൂടി പറഞ്ഞു നോക്കാം. ഓക്കെ. എ മേക്സ് എ സൗണ്ട് ഓഫ് ആ ആ ആ. ബി മേക്സ് എ സൗണ്ട് ഓഫ് ബ് ബ് ബ്. സി മേക്സ് എ സൗണ്ട് ഓഫ് ഖ ഖ ഖ. ഡി മേക്സ് എ സൗണ്ട് ഓഫ് d d d. Sing this song so you don't forget how to say the alphabet. എല്ലാവർക്കും റൈം ഇഷ്ടമായോ? പഠിക്കാൻ എളുപ്പമാണോ? അപ്പോൾ ഇന്നത്തെ ആക്ടിവിറ്റി ഈ റൈം പഠിച്ച് നിങ്ങൾ പാടി പാടി പഠിക്കണം. ഓക്കെ. എന്നാലാണ് നമുക്ക് ഫോണിക് സൗണ്ട്സ് തറവാവുള്ളൂ. നമ്മൾ ഫോണിക് സൗണ്ട്സ് അറിഞ്ഞിരുന്നാലാണ് നമുക്ക് ഇനി കുറച്ചും കൂടി കഴിയുമ്പോൾ വേർഡ്സൊക്കെ വായിക്കാനായിട്ട് അതിൻ്റെ കറക്റ്റായിട്ട് നമുക്കതിനെ പ്രൊനൗൺസ് ചെയ്യാനും സെൻറ്റൻസസ് റീഡ് ചെയ്യാനും ഒക്കെ നമുക്ക് ഈ ഫോണിക് സൗണ്ട്സ് അറിഞ്ഞിരിക്കണം. അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞു തരുന്നത്. ഓക്കെ. അപ്പോൾ എല്ലാവരും പ്രാക്ടീസ് ചെയ്യണം. ഈ സൗണ്ട്സ് പാടി പാടി പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എളുപ്പം പഠിക്കാനും പറ്റും. ഓക്കെ. അപ്പം നമുക്ക് ക്ലാസ് വൈൻഡപ്പ് ചെയ്യാം. ഇന്ന് 4 ഫോണിക് സൗണ്ട്സാണ് നമ്മൾ പഠിച്ചത്. എ അ, ബി ബ, സി ഖ ആൻഡ് ഡി ഡ. ഓക്കെ ചിൽഡ്രൻ. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക. എല്ലാവരും അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ടീച്ചർ വരുന്നത് വരെ സ്റ്റേ സേഫ്, ബി ഹാപ്പി, ബൈ ആൻഡ് താങ്ക് യു.